ദില്ലി സർവകലാശാലയിൽ പൗരത്വ നിയമത്തിനെതിരായി ഇപ്പോൾ SFI പ്രതിഷേധിക്കുകയാണ്. സംഘർഷമുണ്ടാവുന്നുണ്ട്. ആദ്യം ദൃശ്യങ്ങൾ കാണാം. ദിനേശ് രവീന്ദ്രനുണ്ട്. ദിനേശ്, വലിയ സംഘർഷമാണ്, എന്താണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത്? ദിനേശ്, കേൾക്കാമെങ്കിൽ ഇപ്പോൾ ആ പ്രതിഷേധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ. ഭാഗത്ത് വിദ്യാർത്ഥികളും മറുഭാഗത്ത് പോലീസും ഒപ്പം തന്നെ കേന്ദ്രസേനയുടെ പോലീസുകാരും അടക്കമുണ്ട്. ഏതായാലും ഇപ്പോൾ പോലീസ് അവരുടെ നടപടികളിലേക്ക് നീങ്ങുകയാണ്. തീർച്ചയായും കുട്ടികളെ കസ്റ്റഡിയിൽ എടുത്തു മാറ്റുന്ന ഒരു സാഹചര്യമാണ്, കുട്ടികളെ കസ്റ്റഡിയിൽ എടുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കേന്ദ്രസേനയടക്കം വിന്യസിച്ചുകൊണ്ട് ഇത്തരത്തിൽ പ്രതിഷേധത്തിന് അനുവദിക്കില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഈ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇന്ന് SFI നേതൃത്വത്തിലാണ് പ്രതിഷേധം. വനിതാ വിദ്യാർത്ഥികളെ അടക്കം കസ്റ്റഡിയിലെടുത്ത് പോലീസ് മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ദില്ലി സർവകലാശാലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനാകുന്നത്. ഏതായാലും ഇവിടെ സമരങ്ങൾ അനുവദിക്കില്ലെന്നും ഇത്തരത്തിൽ ഉള്ള സമരങ്ങൾക്ക് സാധ്യതയില്ല എന്നുള്ള കാര്യം പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ ഭാഗമായി പോലീസ് ഇവിടെ എത്തിയ വിദ്യാർത്ഥികളെ അടക്കം കസ്റ്റഡിയിലെടുത്ത് മാറ്റുന്ന സാഹചര്യമാണ്. വിദ്യാർത്ഥികളും ഒരു ഭാഗത്ത് നിന്ന് ചെറുക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഈ യൂണിവേഴ്സിറ്റിയുടെ മുന്നിലേക്ക് എത്തിയ വിദ്യാർത്ഥികളെയൊക്കെ തന്നെ പോലീസ് ഇപ്പോൾ ബസ്സിലേക്ക് കയറ്റുന്നതാണ്. ബസ് കയറ്റുകയാണ്. ഒരു തരത്തിലും യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ പ്രതിഷേധം അനുവദിക്കില്ല എന്നുള്ള കാര്യം പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. നമുക്കറിയാം, നേരത്തെയും ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾക്ക് ക്യാമ്പസുകളാണ് സാക്ഷിയായിരുന്നത്. ദില്ലി ജാമിയ സർവകലാശാലയിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് സാക്ഷിയായിരുന്നു. ഇക്കുറി ഇത്തരത്തിൽ ഈ ചട്ടങ്ങളടക്കം പുറത്തിറക്കിയതിനു ശേഷം എതിർശബ്ദങ്ങൾ ഉയർന്നത് ദില്ലി സർവകലാശാലയിൽ നിന്നാണ്. ദില്ലി സർവകലാശാലയിലെ വിദ്യാർത്ഥികളടക്കം ഇന്നലെയും പ്രതിഷേധം നടത്തിയിരുന്നു. ഈ പ്രതിഷേധത്തിന് ശേഷം ഇന്ന് SFI പ്രതിഷേധം പ്രഖ്യാപിച്ചു. SFI നടത്തിയ പ്രതിഷേധത്തിൽ ആണിപ്പോൾ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് മാറ്റുന്നത്. നേരത്തെ തന്നെ വിദ്യാർത്ഥികളെ കൊണ്ടുപോകാനായി ബസ്സുകളടക്കം തയ്യാറാക്കിക്കൊണ്ടുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങിയിരുന്നു. ഏതായാലും ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പോലീസ് സമരത്തിനെത്തിയ 50-ലധികം വിദ്യാർത്ഥികളെ ബസ്സിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം നിലവിലുള്ളത്. ദിനേശ്, ഇപ്പോൾ നിലവിൽ SFI കുട്ടികൾ മാത്രമാണോ ഇപ്പോൾ ഈ ഒരു പ്രതിഷേധത്തിന് അവിടെ ഉള്ളത്? ഇവിടെ പ്രതിഷേധത്തിന് അനുവദിക്കില്ല എന്നുള്ള ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ. ദിനേശ്, ഇപ്പോൾ നിലവിൽ SFI കുട്ടികൾ മാത്രമാണോ ഇപ്പോൾ അവിടെ പ്രതിഷേധത്തിനുള്ളത്? വനിതാ വിദ്യാർത്ഥികളെ അടക്കം ഒരു വാഹനത്തിലേക്ക് JNU DU के स्टूडेंट्स के ऊपर ज्यादती करी गई. 4 साल बाद अगेन दैट इज हैपनिंग टू योर न्यूज चैनल्स. वी वांट टू शो दिस टू द कंट्री दैट दे आर नॉट लेटिंग अस. ഏതായാലും 50-ലധികം വിദ്യാർത്ഥികളാണ് ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ദില്ലി സർവകലാശാല ക്യാമ്പസിലെ ആർട്ട് ഫാക്കൾട്ടിക്ക് മുന്നിൽ എത്തിയിരുന്നത്. ഏതായാലും ഈ വിദ്യാർത്ഥികളെയൊക്കെ തന്നെ ഇവിടെ നിന്ന് പോലീസ് സുരക്ഷയിൽ മാറ്റിയിട്ടുണ്ട്. മേഡം, 144 ശിശു. ഏതായാലും ദില്ലി പോലീസ് അധികൃതരടക്കം തന്നെ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. നിലവിൽ ഏതായാലും SFI പ്രതിഷേധത്തിനായി എത്തിയ വിദ്യാർത്ഥികളെയൊക്കെ തന്നെ. ശരി ധനേഷ്, ദില്ലി സർവകലാശാലയിൽ പൗരത്വ നിയമത്തിനെതിരായി SFI പ്രതിഷേധം. കേന്ദ്രസേനയും പോലീസും ഉൾപ്പെട്ട സംഘം 50-ലധികം വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്.